പണം പോട്ടെ, നമുക്ക് പവർ വരട്ടെ. നമ്മുടെ സോളിഡ് നല്ല പ്രീമിയം പെർഫ്യൂംസ് നമ്മുടെ സാസ് പെർഫ്യൂംസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഉപയോഗിച്ചവരാരും ഫീഡ്ബാക്കിൽ ഒരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ലാത്ത, നമ്മൾ ഉപയോഗിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും തേടി പോകുന്ന നല്ല ഒന്നാം തരം ബ്രാൻഡ് സാധനം, UAE ബേസ്ഡ് ആയിട്ടുള്ള സാപ്പിൽ സോളിഡിൻ്റെ ഒറിജിനൽ സാധനമാണ് നമ്മൾ ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വില 1399 രൂപയാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്. 2400 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സോളിഡ് ഇപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നമ്മൾ വെറും 1399 രൂപക്കാണ് അവൈലബിൾ ആക്കി കൊടുക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ ബഡ്ജറ്റ്ലി പ്രൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതാണ്. ഇൻഷാ അല്ലാഹ് താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക.